பூவியாகமை தீர்ந்தொரு தெய்வம் யாஜன கீர்த்தன்று ஆகுலம் தீர்த்துரு யாகே நீயாணன் தெய்வம் யாஜன கீர்த்தன்று ஆகுலம் தீர்த்துரு யாகே நீயாணன் ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ തീക്കനൽ പ്രോഗ്രാം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത് നിങ്ങളുടെ കുടുംബങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന് നിങ്ങളുടെ തലമുറകൾക്കും ഇതൊരു അനുഗ്രഹമായി തീരുമെന്നുള്ളതിന് രണ്ട് വർഷമില്ല. ദൈവത്തിൻ്റെ വചനമാണത് വായിക്കുന്നതിനും വായിച്ച് കേൾപ്പിക്കുന്നതിനും അത് പ്രമാണിക്കുന്നതിനും ഭാഗ്യവാനാണ്. വേർഡ് ടു വേർഡ് ചാനലിൻ്റെ ഉദ്ദേശം തന്നെ ദൈവത്തിൻ്റെ വചനം ലോകത്തിന് അതിർ വരമ്പുകളില്ലാത്ത ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി സഭയെ ഒരുക്കുന്ന ഒരു ശുശ്രൂഷയുടെ ഭാഗമാണല്ലോ ഇത്. ആദിമ സഭയുടെ ചരിത്രമാണ് നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആദിമസഭ അപ്പോസ്തലന്മാരാൽ ആരംഭിച്ചത് പലപ്പോഴും
അപ്പോസ്തല പ്രവൃത്തികൾ കേൾക്കുമ്പോൾ പേടിയാണ്. സഭ അപ്പോസ്തലീയമാണ്, ഏകവും വിശുദ്ധവും കാതൂലികവും അപ്പോസ്തലീയമാണ്. അപ്പോസ്തലി എന്ന് പറഞ്ഞാൽ അപ്പോസ്തലന്മാരുടെ പിന്തുടർച്ചയാണ് സഭ. അപ്പോൾ അപ്പോസ്തലോസ് എപ്പിസ്കോപ്പ, അതാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഒരു ബിഷപ്പ് എന്ന നിലയിൽ പലപ്പോഴും എന്നെ ഭരിക്കുന്ന ചിന്ത, ആ ശിഷ്യന്മാർ ചെയ്ത പണിയാണ് ദൈവം എന്നെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എ ഡി 70 വരെ ശിഷ്യന്മാർ ചെയ്തു, അതിനുശേഷം ഏൽപ്പിച്ചിരിക്കുന്നത് ഞങ്ങളെപ്പോലെ ഈ കുരിശിട്ട് നടക്കുന്നവരിലാണ്. ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ സഭ ആ ശിഷ്യന്മാർ ചെയ്തതുപോലെ കർത്താവിൻ്റെ ആ വലിയ മഹത്തേറിയമേറിയ ക്രൂശിൻ്റെ സാന്നിധ്യം വഹിക്കുവാനാണ്. ക്രൂശ്, അതിൻ്റെ സാന്നിധ്യം നമ്മളതായി മാറാൻ സാധിക്കണം. പലപ്പോഴും അത് സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ അലങ്കാരങ്ങളോ ഒക്കെ ആയാൽ അതിലൂടെ എന്തെങ്കിലും നേടാം എന്ന് കരുതിയാൽ ആ ഒന്നും നേടാൻ സാധിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് ഒരു കാര്യമെങ്കിലും നേടാൻ സാധിച്ചില്ലെങ്കിൽ മാനസികമായി ഭാരമുണ്ടായി പ്രയാസമുണ്ടായി വിഭ്രാന്തി ഉണ്ടാകുന്ന ഷെയ്പ്പ് മാറുന്ന ശുശ്രൂഷരെ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഭയത്തോടും വിറയലോടും നിൽക്കുന്നവൻ എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കട്ടെ എന്ന് വിശുദ്ധ പൗലോസ് പറയുന്നത് പോലെ ചെയ്യേണ്ട ഒരു ശുശ്രൂഷയായിരുന്നു. ഈ അപ്പോസ്തല പ്രവൃത്തികളിൽ പൗലോസും ശീലാസും ഒക്കെ വഹിച്ച പങ്കും കഷ്ടപ്പാടും അവരുടെ കഠിനാധ്വാനങ്ങളും ഇന്നത്തെ സഭയിൽ ഞാനും നിങ്ങളും ആയിരിക്കുന്നിടത്ത് ചെയ്യേണ്ടതാണ്. അവർ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പൂർണ്ണത, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സാന്നിധ്യം അവിടെ അനുഭവിക്കുവാനായിട്ട് സാധിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 18 അധ്യായത്തിൽ അതിൻ്റെ 12 വാക്യത്തിൽ ഗല്ലിയോൻ അഖായയിൽ ദേശാധിപതിയായി വാഴുമ്പോൾ യഹൂദന്മാർ പൗലോസിൻ്റെ നേരെ ഒരുവനപ്പെട്ട് എഴുന്നേറ്റു. ഒരുവനപ്പെട്ട് ചിലപ്പോൾ ഒരു സംഘമായി എഴുന്നേൽക്കുന്ന സാഹചര്യങ്ങൾ സഭയ്ക്കുണ്ടാവും. നമുക്കെതിരായിട്ട് അപ്രകാരമുള്ള മൊത്തമായി നമുക്കെതിരാകുന്ന ചില സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. 15 വാക്യത്തിൽ വചനത്തെയും നാമങ്ങളെയും നിങ്ങളുടെ ന്യായപ്രമാണത്തെയും സംബന്ധിച്ചുള്ള തർക്കസംഗതികളോ നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളുകയും. 18 വാക്യത്തിൽ തനിക്കൊരു നേർച്ച ഉണ്ടായിരുന്നതിനാൽ ക്രംക്രയയിൽ വെച്ച് തല ക്ഷൗരം ചെയ്യിച്ചിട്ട് ദൈവദൂതൻ ഉണങ്ങി ഞാൻ നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരാമെന്ന് പറഞ്ഞു സഞ്ചരിച്ച് ശിഷ്യന്മാരെയൊക്കെ ഉറപ്പിച്ചു. അവർ എത്രയെല്ലാം പ്രതികൂലങ്ങളുണ്ടെങ്കിലും ശിഷ്യന്മാരെ ഉറപ്പിക്കുന്ന ഒരു ശുശ്രൂഷ വിശുദ്ധ പൗലോസ് ചെയ്തു. ഈ ശുശ്രൂഷ ഒരു വലിയ ശുശ്രൂഷയാണ്, നമുക്ക് വേറൊരാളെ ഉറപ്പിക്കുന്ന ശുശ്രൂഷ. ഈ കാലത്ത് ആരെങ്കിലും ആരോടെങ്കിലും അവരുടെ രഹസ്യങ്ങൾ പറയാറുണ്ടോ? കാരണം ഈ സാഡിസം എന്ന രോഗത്തിൻ്റെ ഒരു ലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ പരദുഃഖ സന്തോഷം. വേറൊരുത്തൻ്റെ ദുഃഖം നമുക്കങ്ങ് ഹാപ്പിയാണ്. ഞാനീ ഫേസ്ബുക്കും വാട്സപ്പും ഒന്നും ഉപയോഗിക്കാത്ത ആളാണ്. കാരണം അതിന് പേടിയാണ്, ഭയമാണ്. എന്തിനാ വല്ലവർക്ക് നമുക്കിഷ്ടമില്ലാത്ത ഒരാളിൻ്റെ ദുഃഖം കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? ആ കൊള്ളാം, നമ്മളങ്ങ് വിശുദ്ധരായി. അങ്ങനെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഈ വിശുദ്ധ പൗലോസിൻ്റെ ഭാഷയിൽ ആളുകളെ ഉറപ്പിക്കുന്നവരായിരിക്കണം. നമ്മളെ ഒരു വാക്കുകൊണ്ട് ആളുകൾ ഉറക്കണം. നമ്മൾക്ക് മറ്റുള്ളവരെ സാരമില്ല എന്നൊരു വാക്ക് പറഞ്ഞാൽ, ഒരു സന്തോഷം പറഞ്ഞാലല്ലേ. എന്നെ എൻ്റെ പിതാവ് ചിലപ്പോൾ ആശ്വസിപ്പിക്കുമായിരുന്നു പണ്ട്. ചിലപ്പോൾ ഞാനിങ്ങനെ പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ എൻ്റെ ഭാര്യ എന്നെ ആശ്വസിപ്പിക്കും. അപ്പോൾ നമ്മൾക്ക്, ഞാൻ ലോകം മുഴുവൻ ആശ്വസിപ്പിക്കുന്നവനാണെന്ന് കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. എൻ്റെ വാക്കുകൊണ്ട് എത്രയോ പേരാണ് ആശ്വാസം പ്രാപിക്കുന്നത്. പക്ഷേ അവിടെ ഉറപ്പിക്കുന്നത് ഇതാ, കർത്താവിൽ ബലപ്പെടുത്തുന്നത് ഇവിടാ, കർത്താവിൽ ഉറപ്പിക്കുന്നത് ഇവിടാ. നമ്മൾക്ക് ആയിരങ്ങളെ ആശ്വസിപ്പിക്കാൻ സാധിക്കും, മറ്റുള്ളവരെ ബലപ്പെടുത്താൻ സാധിക്കും. എന്നാൽ നമ്മളും ചിലപ്പോൾ ഈ അവസ്ഥ വരും. അവിടെ പൗലോസിൻ്റെ ഈ വാക്കാണ് നമ്മളെ ഉറപ്പിക്കുന്നത്. വിശുദ്ധ പൗലോസിൻ്റെ ഈ വാക്കാണ് നമ്മളെ ഉറപ്പിക്കുന്നത്. ശിഷ്യന്മാരെ ഉറപ്പിച്ച് പോവുക. നമ്മുടെ കൂടെയുള്ള ശിഷ്യന്മാരെ, നമ്മുടെ കൂടെയുള്ള സഹഭൃത്യന്മാരെ ഉറപ്പിച്ച് ബലപ്പെടുത്താൻ പോകണം, ഉറപ്പിച്ച് ബലപ്പെടുത്തി പോകണം. നിങ്ങളേത് മേഖലകളിലാണെങ്കിലും
അതൊരു സന്തോഷമല്ലേ. ഒരാളൊരു നല്ല ഡ്രസ് ഇട്ട് വന്നാൽ കൊള്ളാം, ഇത് എവിടുന്നാണ് എന്താണെന്നൊന്ന് ചോദിച്ചാൽ ഒരു പ്രത്യേക സന്തോഷമല്ലേ. നന്നായിരിക്കുന്നല്ലോ, മുഖത്തൊക്കെ എന്താ നല്ലൊരു പ്രകാശമുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അതിനൊരു അയ്യോ എന്നോ പറ്റി എന്നൊക്കെ ചോദിച്ചാൽ ചിലരുണ്ട്. അപ്പോൾ ഈ ഉറപ്പിക്കുന്ന ശുശ്രൂഷ കർത്താവിൻ്റെ ശുശ്രൂഷ, അത് വേറൊരാളോട് സ്നേഹമുണ്ടെങ്കിലേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വേറൊരാളോട് സ്നേഹമുള്ള ഒരാളിന് മാത്രമേ അത് ചെയ്യാൻ സാധിക്കൂ. മറ്റുള്ളവരോട് സ്നേഹമുണ്ടെങ്കിലേ അവൻ്റെ വീട്ടിലൊന്ന് പോകാൻ സാധിക്കുകയുള്ളൂ, അവൻ്റെ വീട്ടിൽ ചെന്ന് അവനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കാലഘട്ടം ആർക്കും ആരോടും ഒരു ബന്ധമില്ലാത്ത കാലഘട്ടമാണ്, ആർക്കും ആരെയും വേണ്ടാത്ത കാലഘട്ടമാണ്. പിന്നെ എന്തെങ്കിലും ഏതെങ്കിലും വിഷയം പറഞ്ഞ് ഒരുത്തിനെതിരായിട്ടൊക്കെ പറഞ്ഞാൽ ചിലപ്പം പത്ത് പേര് കൂടും, അതും വലിയ പ്രയോജനമൊന്നും ഇല്ലെന്നാണ്. അത് വിരി അല്ലേ, ജാതി പറയുമ്പോൾ ആൾ കൂടും, ഏതെങ്കിലും വിദ്വേഷമുള്ളിടത്ത് ആൾ കൂടും. അല്ലാതെ ഒരു സ്നേഹത്തിൻ്റെ ഉറപ്പിൽ, ദൈവസ്നേഹത്തിൻ്റെ ഉറപ്പിൽ നഷ്ടപ്പെട്ടൊരു കാലം. അതുകൊണ്ടാണ് സഭ സമൂഹം ഇന്ന് വളരാത്തത്, ബലപ്പെടാത്തത് അതുകൊണ്ടാണ്. അതുകൊണ്ട് പരസ്പരം ധൈര്യം പ്രാപിച്ച് ബലം പ്രാപിച്ച് ശക്തിപ്പെടുവാനായിട്ട് സാധിക്കണം. ഞങ്ങളുടെ ഒരു പള്ളിയിൽ വിദേശത്താണ് വലിയ പ്രശ്നം വന്നു, ആളുകൾക്കൊക്കെ ഇച്ചിരി പ്രയാസമാണ്, ഓരോരുത്തർ പിരിഞ്ഞു പോയി. അപ്പോൾ അതിലൊരാൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങൾ ചെറുപ്പം മുതലേ ഞങ്ങൾ വലിയക്കാരുമാണ്, എന്നോട് പറഞ്ഞു, ബിഷപ്പ് ഞാനൊരു പ്രത്യേക പാർട്ടിയിൽ വളർന്ന ആളാണ്, ഇവിടെ വന്നു ഈ രാജ്യത്ത് വന്നു, അതുകൊണ്ട് ആ പാർട്ടി അന്ന് പഠിപ്പിച്ചിട്ടുണ്ട് ഒന്നിലും തളരരുത്, ഒന്നിലും ക്ഷീണിച്ചു പോകരുത്. അന്ന് അവിടുന്ന് എനിക്ക് കിട്ടിയ ഒരു ധൈര്യമുണ്ട്, ഇവിടെ വന്നപ്പോൾ സഭയിലൂടെ വേദവസ്തുവത്തിലൂടെ കിട്ടിയ ഒരു ധൈര്യമുണ്ട്. അതുകൊണ്ട് ഈ പള്ളി ഏറ്റവും അവസാനം പിരിഞ്ഞു പോകുന്ന വ്യക്തി ഞാനായിരിക്കും, ഈ പള്ളി തീർന്നാൽ അതിലേറ്റവും ലാസ്റ്റ് മെമ്പർ ഞാനായിരിക്കും. അദ്ദേഹത്തിൻ്റെ ആ വാക്ക് എനിക്ക് ആവേശം പകർന്നു. നമ്മൾക്ക് ബലം കൊടുക്കുന്ന, പലപ്പോഴും നമ്മളൊക്കെ സൈലൻറ്റ് സപ്പോർട്ടേഴ്സാണ്, അങ്ങനല്ല, വല്ലപ്പോഴും ആ സൈലൻസ് അല്ല, സൈലൻസ് ആകേണ്ടടുത്ത് സൈലൻസാണ്. പക്ഷെ വളർച്ചയ്ക്കെപ്പോഴും പരസ്പരം ബലം കൊടുക്കണം, പരസ്പരം ബലപ്പെടുത്തണം. നമ്മളെ മക്കളെ, അല്ല നിന്നെ ഒന്നിനും കൊള്ളുകയില്ല, നീ ഇങ്ങനെ ആയിപ്പോയി, എന്നോ എൻ്റെ മക്കളാണ് വലിയത്, എൻ്റെ മക്കൾക്ക് ധാരാളം കഴിവുകളുണ്ട്, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, ആ ഒരു വലിയ ഒരു ബന്ധമുണ്ടാക്കി, അല്ലെങ്കിൽ എൻ്റെ സഭ, എൻ്റെ ദേശം, ഞാനായിരിക്കുന്ന സ്ഥലം, എനിക്കതിനോട് അതിനെ വീണ്ടെടുക്കുവാനാണ് ദൈവം എന്നെ ആക്കിയിരിക്കുന്നത്. ദൈവനെ ആക്കി വച്ചിരിക്കുന്നത് അത് ദൈവം നമ്മളെ പറ്റിയുള്ള ദൈവത്തിൻ്റെ പദ്ധതിക്കാണ്, ദൈവീക പദ്ധതിയുടെ ഭാഗമാണ്, ദൈവീയുടെ പദ്ധതിയുടെ ഭാഗമാണ് നമ്മളെ ഓരോരുത്തരെ ഓരോ സ്ഥലത്താക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരെ കുറഞ്ഞ വശം ഉറപ്പിച്ചില്ലെങ്കിലും തളർത്തരുതേ, മറ്റുള്ളവരെ ക്ഷീണിപ്പിക്കരുത്, മറ്റുള്ളവരെ ബലപ്പെടുത്തി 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 മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ആദിമ സഭയുടെ അനുഭവം അതായിരുന്നു, അവിടെ അതാണ് ചെയ്തത്, തൻ്റെ നേർച്ച കഴിക്കുന്നതും അവിടെ ഉറപ്പിക്കുന്നതും ഉള്ളത് ഭാഗമാണ് കാണുന്നത്. 24 വാക്യത്തിൽ അപ്പല്ലോസ് എന്നുപേരുള്ളൊരു യഹൂദൻ യേശു തന്നെ ക്രിസ്തു എന്ന് അവൻ തിരുവെഴുത്തുകളാൽ തെളിയിച്ച് ബലത്തോടെ യഹൂദന്മാരെ പരസ്യമായി ഖണ്ഡിച്ചു കളഞ്ഞു. അവിടെ ദൈവത്തിൻ്റെ ശക്തിയിൽ ധൈര്യത്തോടെ നിൽക്കുവാൻ സാധിക്കുന്ന ഒരു കൃപ അവിടെ കാണുന്നുണ്ട്. ആ കൃപയിൽ നിൽക്കുന്ന ആ അനുഭവത്തിൽ അനുദിനം മുൻപോട്ട് പോകുവാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. അത് സാധിക്കുന്നത് ദൈവത്തിൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ് സാധിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ 19 അധ്യായത്തിൻ്റെ 2 വാക്യത്തിൽ നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ എന്നവരോട് ചോദിച്ചതിന് പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല എന്നവർ പറഞ്ഞു. ഇതിന്നും ഈ പരിശുദ്ധാത്മാവിനാലുള്ള വിശ്വാസം സഭയ്ക്ക് തന്നെ ഇല്ല.
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സഭ അംഗീകരിച്ച വിശ്വാസ പ്രമാണം, നിഖ്യാവിശ്വാസ പ്രമാണവും അപ്പസ്തല വിശ്വാസ പ്രമാണവും അത്താനാസിയോസിൻ്റെ വിശ്വാസ പ്രമാണവും ഒക്കെ ഉണ്ട്. അതിൽ ഈ വിശ്വാസ പ്രമാണങ്ങളിൽ വളരെ എല്ലാ വിശ്വാസ പ്രമാണങ്ങളിലും പ്രഖ്യാപിക്കുമ്പോൾ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും അറിയാത്ത ഇവിടെ പറഞ്ഞതുപോലുള്ള വിശ്വാസികളുടെ കൂട്ടാണ് ഇന്ന് ജനം. പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് ദൈവമാണ്. പരിശുദ്ധാത്മാവ് ദൈവമാണ്. ദൈവത്തിൻ്റെ വചനം ദൈവമാണ്. വചനം ജഡമായി തീർന്നത് യേശു, സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ പുത്രനായ യേശു ഭൂമിയിൽ അവതരിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് ലോകത്തിലേക്ക് അയച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, ആ പരിശുദ്ധാത്മാവിലുള്ള വിശ്വാസം എനിക്കുണ്ടായിരിക്കണം. ആ പരിശുദ്ധാത്മാവ് എന്നെ വഴി നടത്തുന്നു. ആ പരിശുദ്ധാത്മാവ് എന്നിലേക്ക് പ്രവേശിക്കണം. ആ ദൈവം എന്നിലേക്ക് പ്രവേശിക്കണം. ആ പരിശുദ്ധാത്മാവ് എന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ എൻ്റെ സ്വഭാവത്തിൻ്റെ വ്യത്യാസം സംഭവിക്കും. എൻ്റെ വാക്കിന്, എനിക്കിൻ്റെ ഇടപാടുകളിൽ, എൻ്റെ എല്ലാ ക്രിയകളിലും ആ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും വരങ്ങളും ലോകത്തിന് കാട്ടിക്കൊടുക്കും. പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും വിശ്വസിക്കാത്ത ഒരു സമൂഹം അന്നുമുണ്ട് ഇന്നുമുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവജനത്തോട് ഓർപ്പിക്കുന്നത്, പരിശുദ്ധാത്മാവ് നിങ്ങളെ നിർബന്ധിച്ചതുകൊണ്ടാണ് നിങ്ങൾ ഈ വചനം ഇപ്പോൾ കേൾക്കുന്നത്. ഈ വചനം പരിശുദ്ധാത്മാവിൽ നിങ്ങൾ കേൾക്കുമ്പോൾ, ഈ പരിശുദ്ധാത്മാവിൽ ഈ വചനം ഏറ്റെടുക്കുമ്പോൾ, നിങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ പ്രവേശിപ്പിച്ചിട്ട് നിങ്ങൾക്കൊരു പുതിയ ശക്തി തരും, ഒരു പുതിയ ബലം തരും, പുതിയ ആവേശം തരും, നിങ്ങളുടെ രോഗത്തിന് സൗഖ്യം വരും, നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയങ്ങൾക്ക് മാറ്റം വരും, നിങ്ങളുടെ കുടുംബത്തിന് മേൽ വലിയ അനുഗ്രഹം ദൈവായിരിക്കും. ഈ വലിയ അനുഗ്രഹം പ്രാപിച്ചെടുക്കുവാൻ തയ്യാറാകണം. ഈ വലിയ അനുഗ്രഹം പ്രാപിച്ച് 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 മുന്നേറുവാനായിട്ട് സാധ്യമായി തീരണം. അവിടെ പറയുന്നത് നാലാം വാക്യത്തിൽ, അപ്പോസ്തല പ്രവൃത്തികൾ 19-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ, തൻ്റെ പിന്നാലെ വരുന്നവനായ യേശുവിൽ വിശ്വസിക്കണമെന്ന് ജനത്തോട് പറഞ്ഞു. പൗലോസ് അവരുടെ മേൽ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്ന് അവർ അന്യഭാഷകളിൽ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു. ഒന്ന്, യേശുക്രിസ്തുവിൽ വിശ്വസിക്കണം. ആ കൈവപ്പ് ശുശ്രൂഷയുടെ അനന്തരാവകാശമാണെന്നാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മഹാടുകയിലെ 3 പേർക്ക് പട്ടത്ത ശുശ്രൂഷയിലേക്ക് പ്രവേശിപ്പിക്കുവാനായിട്ട് സാധിച്ചു. ഞാൻ അവരോട് ആ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് അവർക്കുള്ള പ്രത്യേകമായ ആ നിയോഗത്തിൻ്റെ ക്ലാസ്സുകളുടെ സമയത്ത് ഞാൻ പറഞ്ഞു, ധാരാളം പേരുടെ തലയിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ പ്രാർത്ഥനക്കാരനാണെന്ന് പറയാൻ വേണ്ടി പറഞ്ഞതല്ല. എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഓർഡിനേഷൻ തരുമ്പോൾ, നിങ്ങളെ പട്ടത്ത ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഞാൻ നിങ്ങളുടെ തലയിൽ കൈവയ്ക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് ഇറങ്ങണമേ എന്ന് പറഞ്ഞ് ജനം, സഭ, ദൈവജനം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നിങ്ങളിലേക്ക് ഈ അപ്പോസ്തോലിക പിന്തുടർച്ചാവകാശമാണ് തരുന്നത്. ഈ അപ്പോസ്തോലികമായ പിന്തുടർച്ചാവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്ന അപ്പോസ്തോലികമായി സഭയുടെ നിയമം അനുസരിച്ച് വേദപുസ്തക അടിസ്ഥാനത്തിൽ ലഭിച്ചിരിക്കുന്ന അപ്പോസ്തോലിക ആ അവകാശം നിങ്ങൾക്കിലേക്ക് പകരുകയാണ്. നിങ്ങളത് സ്വീകരിച്ചു കൊള്ളണം. നിങ്ങളതിനെ സ്വീകരിക്കണം. അതിനെ തുറന്ന മനസ്സോടെ എന്നിലേക്ക് ഈ പരിശുദ്ധാത്മാവ് പ്രവേശിക്കണമേ എന്ന് നിങ്ങൾ ആഗ്രഹിക്കണം. എന്നെ ഡീക്കൻ ഓർഡിനേഷനും പ്രസ്ബിറ്റർ ഓർഡിനേഷനും എനിക്ക് നൽകിത്തന്ന ആദരണീയനായ എം സി മാണി തിരുമേനിയും, എൻ്റെ ബിഷപ്സ് കോൺസിഗ്രേഷന് എന്നെ അഭിഷേകം ചെയ്ത അഭിമന്യ മോസ്റ്റർ തോമസ് കെ ഉമ്മൻ തിരുമേനിയും, അവർ എൻ്റെ തലയിൽ കൈവച്ച് അന്ന് പറഞ്ഞ ഉച്ചരിച്ച ആ വാക്കുകൾ ഞാൻ ഏറ്റെടുത്തില്ല എങ്കിൽ എന്നിലൂടെ ഈ പരിശുദ്ധാത്മാവിനെ ലോകത്തിൽ ഒരാൾക്ക് കൊടുക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇത് പിന്തുടർച്ച അവകാശമായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് ഭയത്തോടെ ഈ ശുശ്രൂഷ ചെയ്യണമെന്ന് പറയുന്നത്, ഭയത്തോടെ ചെയ്യണമെന്ന് പറയുന്നത്. ഭയത്തോടും വിറയലോടും ചെയ്യേണ്ട
ഒരു ശുശ്രൂഷയാണിത്. ഇന്ന് ഞാൻ നിങ്ങൾ വായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കുവാനായിട്ട് സാധിക്കണം. പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അവരുടെ മേൽ വന്ന അന്യഭാഷകൾ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തു. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, വരങ്ങൾ, സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമത, ദയ, പരോപകാരം, വിശ്വസ, സൗമ്യത, ഇന്ദ്രിയജയം, ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും രോഗശാന്തിയുടെയും വിവേചനത്തിൻ്റെയും വെളിപ്പാടുകളെയും ഭാഷകളുടെയും ഭാഷകളുടെ വ്യാഖ്യാനത്തിൻ്റെയും ആ വരത്താൽ നമ്മളെ നിറയ്ക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുണ്ട്. ദൈവിക വരവാണ്. പരിശുദ്ധാത്മാവിൽ സംസാരിക്കുമ്പോൾ പരിശുദ്ധാത്മാവാണ് ഡിസേണിങ് സ്പിരിറ്റ്. ഒരു മനുഷ്യൻ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അവൻ എന്തിനാണ് വരുന്നതെന്ന് അവൻ്റെ നന്മയും തിന്മയും മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ആ സ്പിരിറ്റ് ഓഫ് ഡിസേണിങ്, അല്ലെങ്കിൽ സ്പിരിറ്റ് ഓഫ് റെവലേഷൻ, വെളിപ്പാടുകൾ. ഒരാളെ കാണുമ്പോൾ നീ അത് ചെയ്യരുത്, നീ സൂക്ഷിക്കണം, നീ അത് ചെയ്യണം, അത് ചെയ്യരുത് എന്ന് പറയുന്ന ആ വെളിപ്പാട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ ലഭിക്കുന്നതാണ്. ഒരു വിശ്വാസിക്ക്, ഒരു ക്രിസ്ത്യാനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമില്ല എങ്കിൽ നാമതേ ക്രിസ്ത്യാനിയാണ്. പേരിൽ അഡ്രസ്സിലൊക്കെ കാണും, ക്രിസ്ത്യാനി എന്ന് പേരും കാണും, പള്ളി കാണും, പേര് കാണും, മാമോദിസ അടക്കും, കല്യാണം നടക്കും, ജത്ത കുഴിച്ചിടാം, ഇതെല്ലാം സംഭവമെല്ലാം നടക്കും. പരിശുദ്ധാത്മാവില്ലാത്ത ഒരാളിന് കല്ലറയിൽ പേരെഴുതി വെച്ചിട്ടുണ്ട്, വലിയ സംഭവമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, കുടുംബത്തിൻ്റെ പേരും ഒക്കെ ഗംഭീരമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ജനനം, മരണം, ഇതിനിടയ്ക്കുള്ളതൊന്നും ഇല്ല എഴുതാൻ, ഇടയ്ക്ക് തന്നെ എഴുതാനുള്ളത്. ഈ ജനനത്തിനും മരണത്തിനും ഇടയ്ക്ക് എന്തെങ്കിലും സമൂഹത്തിന് നന്മ ചെയ്യണമെങ്കിൽ ഈ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. ഈ പരിശുദ്ധാത്മാവ് ആർക്കാ ലഭിക്കുന്നത്? പരിശുദ്ധാത്മാവിനെ വാഞ്ചിക്കുന്ന എല്ലാവർക്കും സൗജന്യമായി ലഭിക്കും. ഇതിന് പേയ്മെൻ്റ് ഒന്നുമില്ല. പുതിയ നിയമ ഇസ്രായേലായി എന്നെ നിങ്ങളെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നതുകൊണ്ട് ഇത് സൗജന്യമാരാ. രക്ഷയും ഹോളി സ്പിരിറ്റും സാൽവേഷനും ഒക്കെ ഫ്രീ, ഇറ്റ് ഈസ് ഫ്രീ, ടോട്ടലി ഫ്രീ. ഒന്നെടുത്താൽ ഒന്ന് കിട്ടുന്നല്ലിത്. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ദൈവമക്കളായിത്തീരാൻ സാധിക്കണം. പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച ദൈവത്തിൻ്റെ മക്കളായിത്തീരുമ്പോൾ അന്ധകാരക്കെട്ടുകൾ, പൈശാചികക്കെട്ടുകൾ, അല്പം പാടാ കേട്ടോ ജീവിതം. പരിശുദ്ധാത്മാഭിഷേക ജീവിതം എന്ന് പറയുന്നത് അല്പം പാടാ. നോർമൽ ലൈഫൊന്നും വിഷമമൊന്നുമില്ല. പത്തുവരത്തിനൊക്കെ ജീവിച്ച് പള്ളിയിൽ പോയി പ്രഥമം കേട്ട് കുർബാനം കൊണ്ടൊക്കെ ചുമ്മാ അങ്ങ് പോയാൽ മതി, അല്ലെങ്കിൽ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഞാൻ കാര്യമില്ലെന്ന് ഞാൻ പറഞ്ഞത്, വലിയ ദോഷമൊന്നും വരികയില്ല. പരിശുദ്ധാത്മാഭിഷേകത്തിൻ്റെ ശുശ്രൂഷകൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളെ തട്ടാൻ തുടങ്ങും, നിങ്ങളുടെ ഭവനത്തെ തട്ടാൻ തുടങ്ങും, നിങ്ങളുടെ ജീവിതത്തെ തട്ടാൻ തുടങ്ങും. പിശാചിനൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ല ഇത്. പിശാച് ഏറ്റവും വെറുക്കുന്ന ഒരു ശുശ്രൂഷയാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ശുശ്രൂഷ. നക്ഷിപ്പോ പിശാച് എന്ന് പറഞ്ഞ് അതിനെ ഭത്സിച്ച് ഓടിക്കുവാനുള്ള ആ കൃപയ്ക്കായി യാചിച്ചുകൊണ്ട് അനുദിനം മുന്നേറുന്നുവെങ്കിൽ, അനുദിനം മുന്നേറുന്നുവെങ്കിൽ പരിശുദ്ധാത്മാഭിഷേകത്തിൻ്റെ ആ ശക്തി, പണ്ടുണ്ടായിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, ബ്രദർ ഡി ജി എസ് ദിനകരനങ്ങളിലെ കാലത്തുണ്ടായിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, പോൾ യോങ്കിച്ചോയുടെ കാലത്തുണ്ടായിരുന്ന ഉന്മേലുണ്ടായിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സ്മിത്ത് വിഗിൽസ്ബർത്തിന് മേൽ വ്യാപിച്ചിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, അങ്ങനെയുള്ള ഭക്തന്മാരായിട്ടുള്ള എത്ര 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 ആളുകൾ, അവരുടെ മേൽ വ്യാപിച്ചിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. ഒരു കെ വി ചെറിയാച്ചൻ പപ്പ നവജീവോദയം, അദ്ദേഹത്തിലൂടെ അദ്ദേഹത്തിൻ്റെ മകൻ, അദ്ദേഹത്തിൻ്റെ മകൻ, കൊച്ചുമകൻ, ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആയിരങ്ങൾക്ക് പ്രചോദനം നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. അതുകൊണ്ട് അന്നും ഇന്നും ലോകമെമ്പാടും ഇന്നും നിലനിൽക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ആദിവസഭയിൽ വ്യാപരിച്ച പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ വിശ്വസിച്ച് അതിനെ കൈക്കൊണ്ട് ജീവിക്കാൻ സാധിക്കണം, ഉൾക്കൊണ്ട് ജീവിക്കാൻ സാധിക്കണം. ഭാരപ്പെട്ടിരിക്കുന്ന, പ്രതികൂലപ്പെട്ടിരിക്കുന്ന, പ്രതിസന്ധിയിലായിരിക്കുന്ന സഹോദര സഹോദരി, മാതാവേ പിതാവേ, നീ യേശുവിൽ വിശ്വസിച്ച്
യേശു ക്രിസ്തുവിൻ്റെ രക്ഷയിൽ വിശ്വസിച്ച്, യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിൽ വിശ്വസിച്ച്, യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിൻ്റെ മേൽ വരുവാൻ ഈ പ്രസംഗം കേൾക്കുമ്പോൾ വരാം. നീ കേൾക്കുന്ന ഈ പ്രസംഗം ഫോണിലോ കാറിലോ വീട്ടിലോ മറ്റേത് സ്ഥലങ്ങളിലുമായിരുന്നു ഈ വചനം കേൾക്കുമ്പോൾ നിന്റെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങുവാൻ ദൈവം സൗജന്യമായി തരുവാൻ ദൈവം ശക്തനാണ്. ബട്ട് യു ഹാവ് ടു ഡു വൺ തിങ്, യു മസ്റ്റ് ബി ഫ്രീ. ഐ എം റെഡി ജീസസ്, ഐ എം ഓപ്പൺ ജീസസ്, ഐ എം റെഡി ടു അക്സെപ്റ്റ് യു ജീസസ്, ഐ എം റെഡി ടു റിസീവ് ദ പവർ ഓഫ് ദ ഹോളി സ്പിരിറ്റ് ജീസസ് എന്നുള്ള ആഹ്വാനത്തോട് നീ ഇരിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ ഭവനത്തെ നിറച്ച് അനുഗ്രഹിച്ച് അഭിഷേകം ചെയ്ത് ശക്തി പ്രാപിച്ച ഒരു പുതിയ ആളായി തീരാൻ സാധിക്കും. ഒരു പുതിയ ശക്തി, ഒരു പുതിയ കൃപ, ഒരു പുതിയ ആത്മാവ് അത് ലഭ്യമാക്കി തീർക്കാൻ സാധിക്കും. ഒരു ബ്രാൻഡ് ന്യൂ ലൈഫ്, ബ്രാൻഡ് ന്യൂ. ഈ കമ്പനി വഴങ്ങുന്നതല്ല, ദൈവത്തിന് സ്തോത്രം. ഓ പരിശുദ്ധാത്മാവ് വഹിക്കുന്ന കമ്പനിക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സിമ്പൽ, ഒരൊറ്റ സിമ്പലേ ഉള്ളതേ ഉള്ളൂ. ഉയർത്ത കർത്താവ്, ഉയർത്ത കർത്താവ്, മടങ്ങി വരുന്ന കർത്താവ്, മഹത്വ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി നോക്കിയിരിക്കുന്ന യേശു കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷത. വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ചതിൻ്റെ മഹിമാ സന്നിധിയിൽ കളങ്കമില്ലാത്തവരായ ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന് സർവകാലത്തിനു മുമ്പും ഇപ്പോഴും സദാകാലത്തോളവും തേജസ്സും മഹിമയും ബലവും ശക്തിയും ഉണ്ടാകുമാറാകട്ടെ എന്ന് വിശുദ്ധ യൂദ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നത് പോലെ നാടുകളുടെ വലിയ ഇടയനായ യേശു മരിച്ചവരിൽ നിന്ന് മടക്കി വരുത്തിയ, മരിച്ചവരിൽ നിന്ന് മടക്കി വരുത്തിയ ആ പുനരുത്ഥാന ശക്തിയുണ്ട്. ഒരു ലാസർ ഉയർത്തെങ്കിൽ, ഒരു നയിലെ വിധവ ഉയർത്തെങ്കിൽ, ഒരു യായിറസിൻ്റെ മകൾ ഉയർത്തെങ്കിൽ, ഉയർപ്പിൻ്റെ ശക്തിയാണ് എൻ്റെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. ആ ശക്തിയിൽ വിശ്വസിക്കണം, ആ ശക്തിയെ സ്വീകരിക്കണം. അവിടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്, അവിടെയാണ് അത്ഭുതം പ്രവർത്തിക്കുന്നത്. സഭ ഇതിൽ പുറകോട്ട് പോയിരിക്കുന്നു, സഭ ഈ കാര്യത്തിൽ പുറകോട്ട് പോയിരിക്കുന്നു എന്ന് ഞാൻ വളരെ വിനയമത്തോടെ പറയട്ടെ. ധ്യാനങ്ങളിലും ധ്യാന ചിന്തകളിലുമൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം വ്യാപരിക്കുവാൻ സാധിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, പരിശുദ്ധാത്മദാനത്താൽ നിറയപ്പെട്ട ജനങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കൃപ വ്യാപരിച്ച് കേട്ട കണ്ട എല്ലാവരുടെയും ഭവനങ്ങളുടെ മേൽ ഓ ദൈവത്തിൻ്റെ അത്ഭുത ശക്തി വ്യാപരിക്കണമേ, ദൈവത്തിൻ്റെ അത്ഭുത ശക്തിയുടെ കൃപ വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ മക്കളുടെ ഭവനങ്ങളെ നിറയ്ക്കണമേ. ഭാരമുള്ള, പ്രയാസമുള്ള, സങ്കടമുള്ള, വേദനകളുള്ള വിഷയങ്ങൾ നിന്റെ മക്കളെ ഈ വചനം കേട്ട 24 hours നിന്റെ മക്കൾക്ക് മറുപടി നൽകി, പ്രതിഫലം നൽകി, അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ അത്ഭുത കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ. അമീൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.